ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഥകളി പഠിച്ചു, അതുപോലെ തിരുവാതിരക്കളി പഠിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഒരു നാല് കലാരൂപം കൂടി നമുക്ക് പഠിച്ച് ഈ ഒരു ടോപ്പിക്ക് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്ന് പഠിക്കാനുള്ളത് ഓട്ടംതുള്ളൽ, ഒപ്പന, ഭരതനാട്യം, മോഹിനിയാട്ടം, ഈ നാല് കലാരൂപങ്ങളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഓട്ടംതുള്ളലിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ അതിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്ന ഏതാണ്? ഓട്ടംതുള്ളൽ. ഇപ്പോൾ ഓട്ടംതുള്ളൽ പഠിക്കുമ്പോൾ നമുക്കറിയാം കുഞ്ചൻ നമ്പ്യാരെ പറ്റി കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലം എവിടെയാണ്? കിള്ളിക്കുരിശിമംഗലം. അതെവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ് കിള്ളിക്കുരിശിമംഗലം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കിള്ളിക്കുരിശിമംഗലത്താണ് ആര് ജനിച്ചത്? കുഞ്ചൻ നമ്പ്യാർ ജനിച്ചത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം ഇതാണ്, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? കുഞ്ചൻ നമ്പ്യാർ. അടുത്ത രണ്ടാമത്തെ ചോദ്യം, അതായത് ഓട്ടം തുള്ളലിനെ കുറിച്ച് ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം, സാധാരണക്കാരന്റെ കഥകളി എന്നും ഏതറിയപ്പെടുന്നുണ്ട്? ഓട്ടം തുള്ളൽ അറിയപ്പെടുന്നുണ്ട്, സാധാരണക്കാരന്റെ കഥകളി. അതുപോലെ നമുക്കറിയാം ക്ഷേത്രങ്ങളിലൊക്കെ എന്താണ്, പുറത്താണ് ഓട്ടം തുള്ളൽ അവതരിപ്പിക്കുന്നത്. ക്ഷേത്രത്തിന് പുറത്താണ് ഓട്ടം തുള്ളൽ അവതരിപ്പിക്കുന്നത്. അതുപോലെ എന്താണ്, നിറപ്പകർത്താർന്ന വേഷങ്ങൾ അണിഞ്ഞ് കലാകാരൻ ഒറ്റയ്ക്ക് എന്താണ് തുള്ളൽ പാട്ട് പാടിയാണ് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. അപ്പോൾ നാല് പോയിന്റ് മാത്രമേ ഓട്ടം തുള്ളലിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ ഓട്ടം തുള്ളലിനെ കുറിച്ച് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വരും. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒപ്പനയാണ് അല്ലേ? അപ്പോൾ ഒപ്പനയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഒപ്പനയെ കുറിച്ച് പഠിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, അബ്ബന എന്ന് പറയുന്ന അറബി വാക്കിൽ നിന്നാണ് ഒപ്പന എന്ന് പറയുന്ന വാക്ക് ഉണ്ടായത്. അബ്ബന എന്ന് പറയുന്ന അറബി വാക്കിൽ നിന്നാണ് ഒപ്പന എന്ന് പറയുന്ന വാക്കുണ്ടായത്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അടുത്ത കാര്യം എന്ന് പറയുന്നത്, മലബാറിലെ മുസ്ലിം സമൂഹത്തിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ നിലനിന്നിരുന്ന ഒരു ആഘോഷമാണ് ഏത്? ഒപ്പന. അതായത് അവര് എന്താണ് വിവാഹ ആഘോഷങ്ങളിലൊക്കെ ആഘോഷിക്കുന്ന ഒരു സംഘനൃത്തമാണ് ഏത്? ഒപ്പന എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒപ്പന അവതരിപ്പിക്കുന്ന ആരാണ്? സ്ത്രീകളാണ്. ഇപ്പോൾ 10 അല്ലെങ്കിൽ 15 പേരടങ്ങുന്ന സ്ത്രീകളാണ് ഒപ്പന അവതരിപ്പിക്കുന്നത്. ഇനി ഈ ഒപ്പനയിൽ ഉപയോഗിക്കുന്നത് എങ്ങനെയുള്ള പാട്ടുകളാണ്? മാപ്പിളപ്പാട്ടുകളാണ്. അപ്പൊ അതും കൂടെ പഠിച്ചു വയ്ക്കും. ഇനി നമുക്ക് അടുത്ത ഒരു കലാരൂപം പഠിച്ചാലോ. ഓക്കെ, ഭരതനാട്യം. നിങ്ങൾ ഇതിൽ കാണുന്നതാണ് ഭരതനാട്യം എന്ന് പറയുന്ന കലാരൂപം. ഇപ്പോൾ ഭരതനാട്യം എന്ന് പറയുന്ന കലാരൂപം ഏത് സംസ്ഥാനത്തിന്റെ സംഭാവനയാണ്? അതൊരു ക്വസ്റ്റ്യൻ ആണ്. ഏത് സംസ്ഥാനത്തിന്റെ സംഭാവനയാണ് ഭരതനാട്യം? ഏത് സംസ്ഥാനത്തിന്റെ സംഭാവനയാണ്? തമിഴ്നാട്. തമിഴ്നാട് സംസ്ഥാനത്തിന്റെ സംഭാവനയാണ് ഭരതനാട്യം എന്ന് പറയുന്ന കലാരൂപം. ഇനി അടുത്ത നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ആദ്യകാല നാമം. ഭരതനാട്യത്തിന്റെ ആദ്യകാല നാമം എന്ന് പറയുന്നത് ദാസിയാട്ടം എന്നാണ്. എന്താണ് ദാസിയാട്ടം? ഇനി അതുപോലെ നമ്മൾ ശിവന് നടരാജൻ എന്നുള്ളൊരു പേരുണ്ട്. നടരാജൻ എന്നറിയപ്പെടുന്ന ആരാണ്? ശിവന്. അപ്പോൾ ശിവന് നടരാജൻ എന്ന് പറയുന്ന പേര് എവിടെ നിന്നാണ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ എവിടെ നിന്നാണ്? നാട്യത്തിന്റെ രാജാവ്, നാട്യത്തിന്റെ രാജാവ് എന്നുള്ള അർത്ഥത്തിലാണ് ശിവന് ഏത് പേര് ലഭിച്ചത്? നടരാജൻ എന്ന് പറയുന്ന പേര് ലഭിച്ചത്. അപ്പോൾ ഭരതനാട്യത്തെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിന് അടിസ്ഥാനമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള അഭിനയ ദർപ്പണം, ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിന് അടിസ്ഥാനമായി രചിക്കപ്പെട്ടിട്ടുള്ള അഭിനയ ദർപ്പണം എന്ന ഗ്രന്ഥമാണ് ഭരതനാട്യത്തിന് ആധാരമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഭരതനാട്യത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് അടുത്ത ഒരു കലാരൂപം പഠിക്കാം. ഏതാണ്? മോഹിനിയാട്ടം. അവസാനമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് മോഹിനിയാട്ടമാണ്. അപ്പോ മോഹിനിയാട്ടത്തെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും അല്ലേ? കേരളത്തിന്റെ തനത് കലാരൂപമാണ് ഏത്? മോഹിനിയാട്ടം. നിങ്ങൾ ഈ കാണുന്നതാണ് മോഹിനിയാട്ടം. കേരളത്തിന്റെ തനത് കലാരൂപമാണ് ഏത്? മോഹിനിയാട്ടം. അപ്പോ കേരളത്തിന്റെ തനത് ലാസ്യ നൃത്ത കലാരൂപം എന്ന് തന്നെ അത് എടുത്തു പറയണം. കേരളത്തിന്റെ തനത് ലാസ്യ നൃത്ത കലാരൂപം എന്ന് തന്നെ ഏതിനെ എടുത്തു പറയണം? മോഹിനിയാട്ടത്തെ എടുത്തു പറയണം. ഇനി കലാമണ്ഡലം
കല്യാണി കുട്ടിയമ്മ, നിങ്ങളതാ ഈ ചിത്രത്തിൽ കാണുന്നില്ലേ, കലാമണ്ഡലം കല്യാണി കുട്ടിയമ്മ. ഇവിടെ ആരായിരുന്നു? കേരളത്തിലെ പ്രശസ്തമായ മോഹിനിയാട്ട നർത്തകരിൽ ഒരാളായിരുന്നു. പ്രശസ്തമായ മോഹിനിയാട്ട നർത്തകരിൽ ഒരാളാണ് ആര്? കലാമണ്ഡലം കല്യാണി കുട്ടിയമ്മ. കേരളത്തിലെ പ്രശസ്തമായ മോഹിനിയാട്ട നർത്തകരിൽ ഒരാളായിരുന്നു. അതുപോലെ നമ്മളെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചിരുന്ന, ആദ്യകാലത്ത് അവതരിപ്പിച്ചിരുന്ന ദാസിയാട്ടം എന്ന് പറയുന്ന കലയുടെ പരിഷ്കരിച്ച രൂപമാണ് ഏത്? മോഹിനിയാട്ടം. ദാസിയാട്ടം എന്ന് പറയുന്ന കലയുടെ പരിഷ്കരിച്ച രൂപമാണ് ഏത്? മോഹിനിയാട്ടം. അതുപോലെ ഹസ്തലക്ഷണ ദീപിക, ഹസ്തലക്ഷണ ദീപിക, ഇത് അടിസ്ഥാനമാക്കിയുള്ള 24 മുദ്രകളാണ് മോഹിനിയാട്ടത്തില് ഉള്ളത്. 24 മുദ്രകൾ. ഇപ്പോ ഹസ്തലക്ഷണ ദീപിക എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന 24 മുദ്രകളാണ് ഏതിനടിസ്ഥാനം? ഈ മോഹിനിയാട്ടത്തില് അടിസ്ഥാനം. നമ്മൾ പറഞ്ഞു ഹസ്തലക്ഷണ ദീപിക എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന 24 മുദ്രകളാണ് മോഹിനിയാട്ടത്തിന് അടിസ്ഥാനം. അപ്പോ അതേപോലെ 1930 തൃശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ വള്ളത്തോൾ നാരായണ മേനോൻ സ്ഥാപിച്ച കലാമണ്ഡലം, അപ്പോ അത് തുടങ്ങിയത് കഥകളിക്ക് വേണ്ടിയാണ്. കഥകളിക്ക് പ്രാധാന്യം നൽകുന്നതോടൊപ്പം ഏതിനും പ്രാധാന്യം നൽകിയിരുന്നു? മോഹിനിയാട്ടത്തിനും പ്രാധാന്യം നൽകിയിരുന്നു. മോഹിനിയാട്ടത്തിന്, മോഹിനിയാട്ടം പഠിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യവും കലാമണ്ഡലത്തില് ഒരുക്കിയിരുന്നു. 1930 തൃശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ വള്ളത്തോൾ നാരായണ മേനോനാണ് കലാമണ്ഡലം സ്ഥാപിച്ചത്. ഇപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഓട്ടം തുള്ളൽ, അതുപോലെ മോഹിനിയാട്ടം, ഭരതനാട്യം, അതുപോലെ നമ്മള് ഉപ്പന, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നിങ്ങൾക്ക് കലാരൂപങ്ങൾ പഠിക്കുകയാണെങ്കിൽ പഠിച്ചു വയ്ക്കേണ്ട കാര്യം. അപ്പോൾ ആ കലാരൂപം എന്ന് പറയുന്ന ടോപ്പിക് ഇതോടുകൂടി അവസാനിക്കുക. അപ്പോൾ എല്ലാവരും ഇതുവരെ പഠിപ്പിച്ച ഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് കാണാം. ഓക്കെ, ബൈ.